ചിഞ്ചോസ് വ്ലോഗിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ ആറന്മുള പാർത്ഥസാരഥി ക്ഷേത്രത്തിലേക്കുള്ള നമ്മുടെ യാത്രകളും അവിടുത്തെ വിശേഷങ്ങളും ഒക്കെയാണ്. അപ്പോൾ അവിടുത്തെ വിശേഷം എന്താണെന്നുള്ളത് നമുക്ക് നേരിട്ട് തന്നെ കണ്ടറിയാം. ഓണമൊക്കെ ആവുമല്ലേ, അപ്പോൾ പിന്നെ മൊത്തം വിശേഷങ്ങളായിരിക്കുമല്ലോ അല്ലേ. അപ്പോൾ നമ്മുടെ വള്ളംകളിക്ക് വേണ്ടി തയ്യാറെടുക്കുന്ന വള്ളംകളിയും ഒക്കെ ഒന്ന് കണ്ടുവച്ച് തരാം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ ഒറ്റ കാര്യം കൂടെ, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്തോളൂ. തൊട്ടടുത്തുള്ള ബെല്ലൂടെ അമർത്തി വെച്ചേക്കുക, എന്നിട്ട് നമുക്ക് നേരെ വീഡിയോ കാണാം. നമ്മുടെ ഇന്നത്തെ യാത്ര ബസ്സിലാണ്. നമ്മുടെ പായപ്പാട്ടൂന്ന് നേരിട്ട് കോഴഞ്ചേരിക്ക് ബസ്സുണ്ട്. അപ്പം നമ്മൾ അതിൽ കയറി, ഞാൻ ഫ്രണ്ടിൽ തന്നെ സീറ്റ് പിടിച്ചു കേട്ടോ. ഒത്തിരി കാലം കൂട്ടിയിട്ടാണ് ബസ്സേലും പോകുന്നത്, അതുപോലെ തന്നെ ഈ പെട്ടിപ്പുറത്തിരുന്ന് യാത്ര ചെയ്യുന്ന എൻ്റെ ഒരു സുഖം അല്ലേ. ഭയങ്കര എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് പെട്ടിപ്പുറത്തിരുന്ന് യാത്ര ചെയ്യുക. അപ്പം ഞങ്ങൾ ഫ്രണ്ടിൽ തന്നെ സീറ്റ് പിടിച്ച് കാഴ്ചകളൊക്കെ കണ്ടിങ്ങനെ പോവുക. അപ്പോൾ നമ്മൾ നേരെ കോഴഞ്ചേരി ചെന്നിട്ട് അവിടുന്ന് ആറന്മുളയ്ക്കുള്ള വണ്ടിക്ക് കയറണം. അമ്മയുടെ വീട് കോഴഞ്ചേരിയാണെങ്കിലും ഞാൻ ആദ്യമായിട്ടാണ് ഇവിടെ ഈ അമ്പലത്തിൽ വരുന്നത്. വള്ളംകളിയൊക്കെ കാണാൻ ഇഷ്ടം പോലെ ചെറുപ്പത്തിലൊക്കെ വന്നിട്ടുണ്ടെങ്കിലും ഈ ഇവിടോട്ട് ആദ്യമായിട്ടാണ്. അമ്മേ അമ്മേ എന്നാ ഞാൻ പറഞ്ഞില്ലേ അങ്ങോട്ട് കയറാൻ. അപ്പോൾ നമ്മൾ അകത്തേക്ക് കയറി വരുമ്പം തന്നെ സൈഡിൽ വഴിപാടിനുള്ള തുളസിമാലയും താമര പൂവും എല്ലാം അവിടെ സൈഡിൽ തന്നെ കാണാം. അമ്പലത്തിനകത്ത് അത്യാവശ്യം നല്ല തിരക്ക് തന്നെയാണ്. ഇപ്പോൾ ഓരോ വള്ളക്കാരും കയറി വന്ന് വഞ്ചിപ്പാട്ട് പാടി ഭഗവാനെ സ്തുതിച്ചുകൊണ്ടൊക്കെ കയറി വരുന്ന ഭാഗങ്ങളാണ് നമ്മളിപ്പോൾ കാണുന്നത്. അപ്പം ഓരോരുത്തർ വന്ന് അവിടെ തൊഴുത് നേരെ ഭക്ഷണം കഴിക്കാൻ വേണ്ടി, അതായത് സദ്യ കഴിക്കാൻ വേണ്ടി പോവുകയാണ്. വള്ളസദ്യ കഴിക്കാൻ എല്ലാവർക്കും റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പം നമ്മളും ഇങ്ങനെ പോവുകയാണ്, കാരണം വള്ളങ്ങൾ വരുന്നത് കാണാനാണല്ലോ നമ്മൾ മെയിനായിട്ട് ഇറങ്ങിയേക്കുന്നത്. അപ്പോൾ നമ്മുടെ ഇവിടെ നമ്മൾ ആ സദ്യയുടെ ഭാഗത്തോട്ടേ നമ്മൾ നോക്കുന്നില്ല, കാരണം അതുപോലെ തിരക്കാണ്. ഇന്ന് 100,000 പേർക്കാണ് വള്ളസദ്യ അവിടെ തയ്യാറാക്കിയത്. നമ്മുടെ ഇടതുവശത്ത് കാണുന്ന ഈ ഒരു കൂടാരം, എന്തോ ആ ഒരു ഇത് ഫുള്ള് സദ്യക്ക് തയ്യാറെടുത്തോണ്ടിരിക്കുവാണ്. ഓരോ വള്ളക്കാരുടെ ഒക്കെ വെച്ചിട്ട് ഇടുന്നതായിരിക്കും. കണ്ടോ അങ്ങേയറ്റത്തെ വള്ളക്കാർ പോയി ഇരിക്കുന്ന കണ്ടോ അവരുടെ സീറ്റ്. നമ്മുടെ കൂടെ അച്ചാച്ചൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ വൈഫും മോളും ഉണ്ടായിരുന്നു. അവർ ഓസ്ട്രേലിയയിൽ നിന്ന് ലീവിന് നാട്ടിൽ വന്ന സമയത്ത് അവർക്കും കാണണമെന്നൊരു മോഹം കയറി. അപ്പം ഞങ്ങളുടെ കൂടെ അവരും ഉണ്ട്. ഓരോ കരക്കാരുടെയും വള്ളം വരുന്നതനുസരിച്ച് വന്ന് അവർ ഭഗവാനെ തൊഴുത് വന്ന് അവർക്കുള്ള പേരുകൾ എഴുതി വെച്ചിരിക്കുന്ന സീറ്റിൽ വന്നിരിക്കുകയാണ്. അപ്പം അവർക്കുള്ള സദ്യകൾ വിളമ്പിക്കൊണ്ടിരിക്കുന്നു. നല്ല തിരക്കായതുകൊണ്ട് നമ്മൾ വള്ളം വരുന്നതും കാണണം, അതുകൊണ്ട് തന്നെ നമ്മൾ സദ്യ വിളമ്പുന്നത് കാണാൻ അധികം നേരം നിന്നില്ല. ജസ്റ്റ് ഇല ഇട്ടൊക്കെ തുടങ്ങിയപ്പോഴേ നമ്മളിങ്ങ് പോകുന്നു കേട്ടോ. നമ്മളത് കാണാൻ നിന്നില്ല ഫുള്ള്. അവർ ഈ സദ്യയൊക്കെ കഴിക്കുന്ന കാണാനൊക്കെ നല്ല ഭംഗിയാണ്, കാരണം ഓരോ കറികളും പാട്ട് ചൊല്ലി അല്ലെങ്കിൽ ആ വഞ്ചിപ്പാട്ടിൻ്റെ താളത്തിൽ പറഞ്ഞാണ് വാങ്ങിക്കുന്നതെന്നൊക്കെ കേട്ടിട്ടുണ്ട്. പക്ഷേ നമുക്കത് കാണാനുള്ളൊരു സമയം അല്ല, ഒരു അവസരം കിട്ടിയില്ല. നമ്മളതിനു വേണ്ടി വെയിറ്റ് ചെയ്തില്ലായിരുന്നു. അമ്പത്തിരണ്ട് പള്ളിയോടങ്ങളാണ് ഇന്നിവിടെ വന്നിരിക്കുന്നത്. 52 പള്ളിയോടങ്ങൾക്കാണ് ഇന്ന് സ്വീകരണം കൊടുക്കുന്നത്. ഈ 52 മത്സരിക്കുന്നുള്ളോ എന്ന് എനിക്ക് കറക്റ്റ് അറിയത്തില്ല. ഇന്നത്തെ ദിവസം 52 പള്ളിയോടങ്ങളാണ്. ഓരോ ദിവസങ്ങളിലും ഓരോ ഇതായിട്ട് നടത്തുന്നുണ്ട്. ഇന്ന് ഈ ശ്രീകൃഷ്ണ ജയന്തി പ്രമാണിച്ച് 52 പള്ളിയോടങ്ങൾക്കാണ് സ്വീകരണവും, അതുപോലെ തന്നെ 100,000 ആൾക്കാർക്കാണ് സദ്യയും തയ്യാറാക്കിയേക്കുന്നത്. അവിടെ നിന്ന് കിട്ടിയ അവസരത്തിന് ഞങ്ങളും കുറച്ച് ഫോട്ടോയൊക്കെ എടുത്തു. സിൽവിയാണല്ലേ ഞങ്ങൾക്ക് ഫോട്ടോയൊക്കെ എടുത്തു തന്നു. ഉം
ഏകദേശം ഒരു 11 മണിയോടുകൂടി തന്നെ വള്ളങ്ങളൊക്കെ ഇങ്ങനെ എല്ലാം വന്നുകൊണ്ടിരിക്കുകയാണ്. ഓരോന്നോരോന്നായിട്ട് വന്നുകൊണ്ടിരിക്കുന്നുള്ള അടുത്തുള്ളവങ്ങളൊക്കെ പെട്ടെന്ന് വന്നു, ദൂര സ്ഥലങ്ങളിൽ നിന്ന് വരുന്നവരൊക്കെ താമസിച്ചു, ഓരോരുത്തരും വന്ന് വള്ളം ഇങ്ങനെ അടുപ്പിച്ച് കയറിക്കൊണ്ടിരിക്കുന്നതാണ്. വരുന്നവർക്ക് സദ്യ കൊടുത്ത് വിടുന്നുമുണ്ട്. ഇപ്പോഴും ദൂരെ നിന്നൊക്കെ വള്ളങ്ങൾ വരുന്നുണ്ട് കേട്ടോ. അവനൊരു കൊച്ചുകൃഷ്ണനാ, പിന്നെ കൊച്ചുകൃഷ്ണനാ നിൽക്കുന്നത്, വലിയ ഫ്രണ്ടി നിൽക്കുന്നു. ആ അതിനതിൽ ഇപ്പൊ പോയ പോലത്തെ കൃഷ്ണ. അപ്പൊ നമുക്കിപ്പൊ കടത്ത് വള്ളത്തെ കയറി അക്കരെ ഒന്ന് കടക്കണമെന്നൊരു മോഹം, അതിനുവേണ്ടി നമ്മളിപ്പോൾ പോവുകയാണ് കടത്ത് വള്ളം കടക്കാൻ. ഇതെല്ലാം നമ്മുടെ ചുരുളം വള്ളം, ചുണ്ടം വള്ളമാണല്ലേ ഈശോ. അമ്മ പിടിക്കാം, അമ്മ പിടിക്കാം. നമ്മുടെ ജൈനമ്മച്ചി എന്തിയേ, ജൈനമ്മച്ചി കണ്ടോ, അങ്ങനെ വരുന്ന കണ്ടോ, കണ്ടോ ഇവിടെ ജൈനമ്മച്ചി വരുന്നുണ്ടേ. നമ്മൾ വള്ളത്തെ കയറാൻ വേണ്ടി പോവാം, വള്ളത്തെ നമ്മൾ വള്ളത്തെ കയറാൻ പോവാനേ അല്ലേ. ആണോ ശിലിയ ചേച്ചി നിൽക്കുന്നുണ്ട്, ശിലിയ ചേച്ചി ഹായ്. നമുക്ക് വള്ളത്തെ പോകാം, വള്ളത്തെ പോകാം. ഇവിടെ കുളി നനയൊക്കെ ഉണ്ട് കേട്ടോ. ഇങ്ങോട്ട് നോക്കി, ആ ഷാള് വെള്ളത്തിൽ മുങ്ങാന്ന് പറ. അവിടെ എത്രയോ പേരെ വെച്ചങ്ങോട്ടേ കേട്ടത്തോ, നമുക്ക് ചോദിക്കാം എത്രാന്ന്. ഇവിടെ വരെ വന്നേച്ചു ചോദിക്കാം, ആരെന്തി എന്റെ ആളെന്തി അറിഞ്ഞില്ല. വെള്ളം വന്നതേ, വെള്ളത്തിൽ ഇറങ്ങണോ നിനക്ക്. അത് നമ്മൾക്ക് നമ്മളെ കയറ്റി വിടത്തില്ലല്ലോ, വീഡിയോ എടുക്കാനാണല്ലോ, അകത്തോട്ട് കയറിയല്ലേ എടുക്കാൻ പറ്റത്തുള്ളൂ. വള്ളക്കാരുടെ അല്ലേ, അത് ശരിയാ. അമ്പലത്തിൻ്റെ അവിടെ നിന്ന് കുറച്ചിങ്ങോട്ട് നീങ്ങി അവിടെ ആ കടവിൽ ഫയർ ആൻഡ് റെസ്ക്യൂവിൻ്റെ ടീമൊക്കെ റെഡിയായിട്ട് നിൽപ്പുണ്ട്. ഒരാവശ്യം വന്നാൽ എപ്പോഴും എന്തോ അവർ റെഡിയായിട്ടിങ്ങനെ നിൽക്കുകയാണ്, ഇങ്ങനെ അവരുടെ വള്ളത്തിൽ ആ ബോട്ടിൽ ഇങ്ങനെ അവരെ ഇടയ്ക്ക് ഇങ്ങനെ റൗണ്ട് അടിച്ച് നടക്കുന്നുണ്ട്. നമ്മൾ വള്ളസദ്യ ഒന്നും കാണാൻ നിന്നില്ല, വള്ളസദ്യക്ക് നിൽക്കാൻ പോയാൽ ഭയങ്കര ജനമാണ്, അപ്പം അതുകൊണ്ട് നമ്മൾ അതിന് നിന്നില്ല. നമ്മൾ നേരെ ഇപ്പം ഇപ്പുറത്ത് കടത്ത് കയറാൻ വേണ്ടി വന്നു, പക്ഷേ കുഞ്ഞു വെള്ളം കുടിച്ചു അല്ലേ. അപ്പം നമ്മൾ കടത്തുവള്ളത്തെ കയറി അപ്പുറം ഒന്ന് കടക്കാൻ നിർത്തി വന്നു. ഇവിടെ വന്നു കഴിഞ്ഞപ്പോഴത്തേനും ഞങ്ങൾക്ക് പണിയായിപ്പോയി, അത്രയും നേരം നടന്ന് ഇവിടെ എത്തിയപ്പോഴത്തേക്ക് കടത്തുവള്ളക്കാർ സദ്യ ഉണ്ണാൻ പോയി. അപ്പം അതുകൊണ്ട് നമ്മളിപ്പം തിരിച്ച് വീട്ടിലേക്ക് പോവാണ്. ഇപ്പോൾ ഈ വഴി തന്നെ നേരെ അകത്തോട്ട് ഇങ്ങനെ റോഡിലോട്ട് ഇറങ്ങാം. നമ്മൾ തിരിച്ച് അമ്പലത്തിൻ്റെ അങ്ങോട്ട് ഇനി പോകുന്നില്ല, കാരണം എന്തായാലും സദ്യയുടെ ഒന്നും എടുക്കലും നടക്കത്തുമില്ല. അപ്പോൾ പിന്നെ നമുക്കങ്ങ് പോകാമെന്ന് കരുതി. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം, എപ്പോഴും പറയുന്ന പോലെ തന്നെ ബെല്ലൈക്കൺ അടിച്ചു പൊട്ടിച്ചേക്കണം. ഓക്കെ, അപ്പോൾ അടുത്തൊരു വീഡിയോ മറ്റ് കാണുന്നവരേക്കും ബൈ ബൈ പറഞ്ഞേ.